നമസ്കാരം, മിനൂസ് ക്യൂസിനിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ രീതിയിൽ ഒരു മത്തി പറ്റിച്ചത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ 1/2 കിലോ മത്തി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു ഇടത്തരം വലിപ്പമുള്ള മത്തിയാണ്. കുഞ്ഞു മത്തി കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് പീര പറ്റിക്കാനായിട്ട്. കുറച്ചുകൂടെ ടേസ്റ്റ് ചെറിയ മത്തിക്കായിരിക്കും. അപ്പം അതാണ് പീര പറ്റിക്കാൻ കുറച്ചുകൂടെ നല്ലത്. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇതിനെ ചതച്ച് ഇത് ചേർക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഒരു 3-4 വറ്റൽമുളക്, എരിവുള്ള വറ്റൽമുളക്, പിന്നെ ഒരു 4 പച്ചമുളക്. പിന്നെ ഈ വറ്റൽമുളക് ഞാൻ എരിവുള്ള വറ്റൽമുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം മുളക് പൊടി ഞാൻ കശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്, 1 ടീസ്പൂൺ. അപ്പം എരിവുള്ള മുളക് പൊടിയല്ല, വറ്റൽമുളകായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചിയും നമ്മുടെ കുടംപുളിയും. ഇഞ്ചി ഒരു മീഡിയം പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു 3-4 കുടംപുളി. പിന്നെ തേങ്ങ, 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ കശ്മീരി റെഡ് ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സംഗതികൾ നമുക്ക് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതെല്ലാം മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ചേർക്കണം. ഒരു 5-6 ചെറിയ ഉള്ളി ഞാനത് എടുത്തു വെക്കാൻ മറന്നുപോയി. മിക്സിക്കകത്ത് നമുക്കിത് ചതച്ച് ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് വേണം ചതയ്ക്കാൻ, എന്നാലേ പറ്റിച്ചതിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 5-6 ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. അപ്പം ഞാനത് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ പച്ചമുളകിന് പകരം കാന്താരിമുളക് കിട്ടുകയാണെങ്കിൽ അത് ഇച്ചിരി കൂടെ നല്ലതാണ്. പച്ചമുളകിന് പകരം കാന്താരിമുളക് ചതച്ചാൽ ഇച്ചിരി കൂടെ നല്ലതാണ്. നമുക്ക് ആ കുടംപുളിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്തിട്ട് ഈ തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം അത് ഞാൻ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിക്കകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തിരുമ്മി ഇനി ഇത് വേവിച്ചെടുക്കണം. ഇനി ഒന്നും ചേർക്കാനില്ല, പ്രത്യേകിച്ച് ഇനി കറിവേപ്പിലയൊക്കെ ചേർക്കാനുള്ളൂ. അതല്ലാതെ ഇനിയും പ്രത്യേകിച്ച് ഒന്നും ചേർക്കാനില്ല. എല്ലാം നമ്മൾ ചേർത്ത് ഇതുപോലെ നന്നായിട്ട് പെരട്ടിയാണ് പറ്റിച്ചെടുക്കുന്നത്. നമുക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കാം. വെള്ളം ചേർത്തില്ലെങ്കിൽ ശരിക്കും ഈ ചട്ടിയിൽ അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്. 1/2 ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. കാരണം ഇതിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങി അതിങ്ങനെ പറ്റിച്ചല്ലേ നമ്മൾ എടുക്കുന്നത്. 1/2 ഗ്ലാസ് വെള്ളം നമുക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം, വെള്ളമൊക്കെ ഇറങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇട്ട് പിന്നെയും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പം വെള്ളമൊക്കെ കണ്ട നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് വേകാനുണ്ട്. അപ്പം ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഓൾമോസ്റ്റ് വെന്ത് കഴിയുമ്പം നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ബാക്കി വെള്ളം ആ ഒരു ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്ന് വറ്റുന്നതായിരിക്കും നല്ലത്. ഇപ്പം കണ്ടോ, ഇത് വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിലേക്ക് ഒരു ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കങ്ങ് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. കാരണം ഇനി ബാക്കിയുള്ള ആ വെള്ളമയം ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്ന് വറ്റി അത് നമ്മൾ കഴിക്കാറാവുമ്പോഴത്തേനും കറക്റ്റ് പാകമാവും. ഇതൊന്ന് ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കുന്നതായിരിക്കും നല്ലത്. കാരണം സ്പൂണിട്ട് ഇപ്പം ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്തിയൊക്കെ അടന്നു പോകും. അപ്പോൾ ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്കിനി ഇതങ്ങ് അടച്ചു വെക്കാം.
ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും ആ ഒരു ഇതിൻ്റെ ചൂടിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് വറ്റി പാകത്തിനുള്ള ഒരു പരുവായിട്ടിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇനി വീണ്ടും അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ താങ്ക് യു സോ മച്ച്.